ഹലോ ഹായ്, ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. പേര് അലൻസ് മാജിക് കിച്ചൺ എന്നാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വാനില സ്പഞ്ചാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഒരു 6 ഇഞ്ചിൻ്റെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ബ്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് ഈസി ആയിട്ട് ഇളകി പോരാൻ വേണ്ടിയാണ് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് സൈഡിലൂടെ ബട്ടർ പേപ്പർ വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറുതായി പോയി, അതുകൊണ്ടാണ് 2 ബട്ടർ പേപ്പറായിട്ട് വെക്കുന്നത്. നിങ്ങൾ വെക്കുമ്പോൾ ഒറ്റ പേപ്പറായിട്ട് വെക്കുക. ബട്ടർ പേപ്പർ ഇല്ലയെന്ന് ഓർത്ത് വിഷമിക്കേണ്ട, A4 ഷീറ്റ് കട്ട് ചെയ്ത് വെച്ചാലും മതി. എന്നിട്ട് നമ്മളൊരു ബൗളെടുത്ത് ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. നമ്മൾ 1/2 kg വാനില സ്പഞ്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറോട് ചേർത്തിട്ട് നന്നായിട്ടൊരു 3 പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഫ്ലോറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ള 2 കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ബീറ്റർ ഉണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ബീറ്റർ ഇല്ലാതെ വിസ്ക് വെച്ചാണ് ചെയ്യുന്നത്. വിസ്ക് അല്ലെങ്കിൽ ഫോർക്ക് വെച്ച് ചെയ്യാം. നമുക്ക് മിക്സി ചെയ്യുന്നതിനേക്കാളും പെർഫെക്ഷൻ വിസ്കോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ വിസ്ക് വെച്ച് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കുക. ഇതുപോലെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എഗ്ഗ് നന്നായിട്ട് പതഞ്ഞ് വന്നോളും. അപ്പോൾ ഈ മുട്ടയുടെ സ്മെല്ല് മാറാൻ വേണ്ടി ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആക്കി എടുക്കുക. ഒരു 6 or 7 മിനിറ്റ്സിനുള്ളിൽ അത് ഫ്ലഫി ആയി വരും. അപ്പോൾ നമുക്കതൊന്ന് ഫ്ലഫി ആക്കി എടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർക്കുന്നു. പൊടിച്ച പഞ്ചസാര 1/2 കപ്പാണ്, അല്ലാതെ മെഷർ ചെയ്തിട്ട് പൊടിക്കരുത്, പൊടിച്ചിട്ട് മെഷർ ചെയ്യുക. പൊടിച്ച പഞ്ചസാര ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 3-4 പ്രാവശ്യമായിട്ട് മിക്സ് ചെയ്യുക. ഫുള്ളായിട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അത് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഫ്ലഫി ആക്കി എടുക്കുക. അത് ഇതുപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ചേർക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓവർ മിക്സ് ചെയ്യരുത്, അന്നേരം നമ്മുടെ എഗ്ഗ് പൊങ്ങി വന്നത് ഫുള്ളും താന്നു പോകും. അപ്പോൾ നമ്മുടെ കേക്ക് ഹാർഡായി പോകും. എപ്പോഴും ഈ ഒരു ക്രീമി ടെക്സ്ചർ തന്നെ ഉണ്ടാവണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്താൽ മതി. ഇതുപോലെ ഓയിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എഗ്ഗ് താന്നു പോവില്ല. നമ്മുടെ ബാറ്റർ എപ്പോഴും സ്മൂത്തായിട്ടിരിക്കും. ഇനി നമ്മൾ ആദ്യം അരിച്ച് വെച്ച ഫ്ലോറ് ഒന്നുകൂടെ ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് ഇതുപോലെ അരിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ ഞാൻ ടേബിളിൽ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ അവിടെ വെച്ചത്, അല്ലാതെ നിലത്തേക്ക് ടേബിളിലേക്ക് നേരിട്ട് വെക്കുകയല്ല. എന്നിട്ട് ഇത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് യൂസ് ചെയ്തൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വിസ്ക് വെച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സ്പാച്ചില വെച്ച് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ രണ്ടും വെച്ച് മിക്സ് ചെയ്ത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് വെച്ച് നിങ്ങൾ മിക്സ് ചെയ്യുക. അപ്പം സ്പാച്ചിലയിൽ മിക്സ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. വിസ്ക് വെച്ച് മിക്സ് ചെയ്യാനുള്ളവർക്ക് വിസ്ക് വെച്ച് മിക്സ് ചെയ്യാം. വീഡിയോയിൽ കാണുന്ന പോലെ മിക്സ് ചെയ്യുക. ഒരു കാര്യമേ ഉള്ളൂ, ഏത് വെച്ച് മിക്സ് ചെയ്താലും ബാറ്റർ എപ്പോഴും നല്ല സ്മൂത്തായിട്ടിരിക്കുക, താന്നു പോകരുത്. താന്നു പോയാൽ നമ്മുടെ എഗ്ഗ് ഫ്ലഫി ആയത് താന്നു പോയാൽ നമ്മുടെ കേക്ക് ഭയങ്കര ഹാർഡായി പോകും. പിന്നെ കേക്ക് ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല, ഭയങ്കര മരം പോലെ ഇരിക്കും. അതുകൊണ്ട് എഗ്ഗ് താന്നു പോവാതെ വളരെ സാവകാശം അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 3, 4, 5, 6 പ്രാവശ്യമായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് തന്നെയുണ്ട്, നല്ല സ്മൂത്തായിട്ട് തന്നെയുണ്ട്. ഇനി നമ്മളിതിലേക്ക് ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് ഒരു 1/2 ടീസ്പൂൺ വിനീഗർ ഞാനൊരു കപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ കപ്പായിട്ട് എടുത്തേക്കുന്നത്, അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കേക്ക് ഇച്ചിരിയോട് കൂടി സോഫ്റ്റ് ആകും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്
ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓവൻ ഇല്ലാതെ ആട്ടോ ചെയ്യുന്നത്. എല്ലാവരുടെ വീട്ടിലും ഓവൻ ഉണ്ടാവണം എന്നില്ലല്ലോ. അപ്പോൾ ഓവൻ ഇല്ലാത്തവർക്കും ചെയ്യാൻ വേണ്ടി നമ്മൾ ഓവൻ ഇല്ലാതെ ആട്ടോ ചെയ്യുന്നത്. നമുക്ക് ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്യുക. ഷേക്ക് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഷേക്ക് ചെയ്ത് ടാപ്പ് ചെയ്താൽ മാത്രമേ നമ്മുടെ കേക്കിൽ എയർ ബബിൾസ് ഉണ്ടാവാതിരിക്കൂ. എന്നാൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ബേക്ക് ചെയ്യാൻ വെക്കാം. നമ്മൾ ഇഡ്ഡലി പോട്ടിൽ വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു 30 ടൈംസ് അല്ലെങ്കിൽ 40 ടൈംസോ ടാപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടം, എങ്ങനെ ടാപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ അടിയിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനിന് ഇഡ്ഡലി പാത്രത്തിൽ ചെറിയ ചെരുവുണ്ട്, അതുകൊണ്ട് ഞാൻ സ്റ്റിക്ക് വെച്ചിട്ടാട്ടോ വെക്കുന്നത്. ഡയറക്റ്റ് ചൂട് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതൊരു 25 to 30 മിനിറ്റ്സ് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 35 മിനിറ്റ്സ് കഴിഞ്ഞ് കാണാം. ഇപ്പോൾ ഒരു 35 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ബേക്ക് ആയിട്ടുണ്ട്. കുത്തി ഒന്ന് നോക്കണ്ട, റെഡി ആയി എന്നറിയാം. കാരണം നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒട്ടലുണ്ടെങ്കിൽ ആ കേക്ക് റെഡി ആയിട്ടില്ല. നിങ്ങൾക്ക് സ്റ്റിക്ക് വെച്ച് വേണമെങ്കിൽ കുത്തി നോക്കാം. പക്ഷേ ഈ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഡിമോൾഡ് ചെയ്ത് ഇതിൽ നിന്ന് എടുത്ത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഞാൻ ഡിമോൾഡ് ചെയ്തിട്ടുണ്ട്. ട്രേയിൽ നിന്ന് ബട്ടർ പേപ്പർ മാറ്റാം നമുക്ക്. അപ്പോൾ അടിയിലത്തെ ബട്ടർ പേപ്പർ ഞാൻ ആദ്യം മാറ്റിയതാണ്. ഇനി നമുക്ക് മുകളിലത്തെ ബട്ടർ പേപ്പറോടെ സൈഡിലത്തെ ബട്ടർ പേപ്പറോട് കൂടി നമുക്ക് മാറ്റിയിട്ട് കേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കേക്ക് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ഫോറസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്കിത് സെയിൽ ചെയ്യാം. കാരണം വൈറ്റ് ഫോറസ്റ്റിൻ്റെ വാനില സ്പഞ്ച് തന്നെയാണിത്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് ആയിട്ട് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് 1/2 kg ആയിക്കോളും. ഇപ്പോൾ ഇത് 300 ഗ്രാംസേ ഉള്ളൂ ഇത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ്